അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് നമ്മളെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തേനൊക്കെ നമുക്ക് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല രസമുള്ളൊരു ചായക്കടി ഉണ്ടാക്കി കാട്ടിത്തരാൻ വേണ്ടി കണ്ടാണ്. അപ്പോൾ ഈ ഒരു ചായക്കടി ഉണ്ടാക്കാൻ നമുക്ക് തോനെ സാധനമൊന്നും വേണ്ട, അതേപോലെ തോനെ സമയവും വേണ്ട. എന്നാൽ നമുക്ക് നല്ല എളുപ്പത്തിൽ തന്നെ ഇത് ഉണ്ടാക്കാനും പറ്റും. നല്ല രസമുള്ളൊരു പലഹാരമാണിത്. പിന്നെ നമ്മളെ പെരയിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനം കൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് ഉണ്ടാക്കുകയും ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു പലഹാരം ഒന്നും ഉണ്ടാക്കി നോക്കുകയല്ലേ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മാതിരി പാത്രത്തേക്ക് ഒരു കോഴിമുട്ട എടുത്ത് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിക്ക് മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതിക്ക് ഒരു 1/4 കപ്പ് അളവിലാണ് കേട്ടോ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം അങ്ങോട്ട് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലോണം അങ്ങോട്ട് അടിച്ചെടുത്തുകാണ്ട് പഞ്ചസാരയൊക്കെ ഒന്ന് അങ്ങോട്ട് അലിയിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ നമ്മൾ നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുകയാണ് ഇപ്പോൾ ഇത്. ഇനിയിപ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് ഇനി ഇത് മിക്സിയിൽ ഇട്ട് കാണുമെന്ന് അങ്ങോട്ട് അടിച്ചെടുത്താലും മതി. അപ്പോഴും ആ പഞ്ചസാരയൊക്കെ നല്ലോണം അങ്ങോട്ട് അലിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ ഇതേപോലെ നല്ലോണം നമ്മളിത് അങ്ങോട്ട് അടിച്ചെടുത്തുക്കണു. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ തൈര് പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അധികം പുളിയൊന്നും ഇല്ലാതെ തൈരാണെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് അതാണ്. അപ്പോൾ നമ്മൾ പഞ്ചസാരയും 1/4 കപ്പാണ് ഇട്ടിക്കണത്. അതേപോലെ തൈരും നമ്മളൊരു 1/4 കപ്പാണ് ഇട്ടിക്കണത്. തൈരൊന്നും അങ്ങോട്ട് പാർന്ന് കൊടുത്താൽ നമുക്ക് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മളിത് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുത്തുക്കണു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് 1 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് എടുത്തുക്കണത്. ഇനിയിപ്പോൾ ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് നമുക്ക് ഇത് മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി ആകുമ്പോൾ നമുക്ക് ഒന്നും കൂടി നല്ലത് ഇപ്പോൾ അതല്ലേ. ഒരുവിധം പലഹാരമൊക്കെ ഇപ്പോൾ നമ്മൾ മൈദ വെച്ച് കാണ്ടല്ലേ ഇപ്പോൾ ഉണ്ടാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് ഗോതമ്പ് പൊടി വെച്ച് കാണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിത് നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം. അപ്പോൾ കജ്ജുകൊണ്ട് വേണമെങ്കിൽ കജ്ജുകൊണ്ട് കുഴച്ചെടുക്കുക കേട്ടോ. അതല്ല വെച്ചാൽ നമുക്ക് ഇതുകൊണ്ട് തന്നെ അങ്ങോട്ട് കുഴച്ചെടുത്താലും മതി. പിന്നെ നിങ്ങൾ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നിട്ടില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണണമെന്ന് വെച്ചാൽ അങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യും കേട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത് കാണണ ബെല്ലുമലും കൂടി നിങ്ങളൊന്ന് തൊട്ടെടുക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരങ്ങളൊക്കെ നിങ്ങൾക്ക് അപ്പം കാണും ജഡ്ജാ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നോക്കി കാണും നിങ്ങൾക്ക് ഉണ്ടാക്കും ജഡ്ജാലോ. പിന്നെ നമുക്കൊരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. നിങ്ങളെ ലൈക്ക് കാണുമ്പോഴല്ലേ ഇപ്പം നമ്മൾ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെന്ന് മനസ്സിലാകുക. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം പാർന്ന് കാണ്ടി നല്ലോണം അതൊന്നും അങ്ങോട്ട് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ പച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഇതിലേക്ക് പാർന്നിക്കണത്, ചൂടുവെള്ളം ഒന്നല്ല. പിന്നെ അതേപോലെ നമ്മൾ വെള്ളം ഒന്നായിട്ട് പാരരുത് കേട്ടോ. അപ്പോൾ നല്ലോണം ഏറും ജഡ്ജു. അപ്പോൾ നമുക്കിത് കുറച്ച് പാർന്നും കാണാൻ കുഴച്ചെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഇത് നല്ലോണം അങ്ങോട്ട് കുഴച്ചെടുത്തുക്കണ്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ ഈ ഒരു പാകത്തിനാണ് കേട്ടോ നമ്മളെ മാവുള്ളത്. നല്ലോണം അരിഞ്ഞുകൊണ്ടൊന്നല്ല കേട്ടോ. ഈ ഒരു നല്ല കുറച്ച് കട്ടിയിൽ തന്നെയാണ് നമ്മളെ മാവുള്ളത്. നമ്മളെ കൈ കൊണ്ടൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നുള്ളിയിടാൻ പാകത്തിനുള്ള വലിപ്പമുള്ള ആ ഒരു കോലത്തിലാണ് ഇപ്പോൾ നമ്മളെ മാവുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നല്ലൊരു ചൊയയും മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മധുരമൊക്കെ ഒന്നാണ് പാകമായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു നുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മളെ ഈ ഒരു പലഹാരം നല്ലോണം മുസാറായി പൊങ്ങി നല്ല പഞ്ഞി പോലെ ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ നമ്മൾ തോനിട്ട് കൊടുക്കരുത് കേട്ടോ. ഇട്ടെടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് കാണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊക്കെ പാടെ കൂട്ടി ഒന്നും കൂടി നല്ലോണം അങ്ങോട്ട് ഇളക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ നമ്മളെ പലഹാരം ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിക്കണു. ഇനിയിപ്പോൾ നമുക്കിത് എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഇനിയിപ്പോൾ അതൊന്നാണ് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിന് നോക്കുകയാണെങ്കിൽ നമ്മൾ മധുര ചട്ടിയും അടുപ്പത്ത് വെച്ചെടുത്തിക്കണ്. ഇതിലേക്ക് ഇനി നമുക്ക് പൊരിച്ചെടുക്കാൻ പാകത്തിന് ഓയിലോ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പാർന്നു കൊടുക്കണം. പിന്നെ നമ്മൾ എണ്ണയൊക്കെ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് അതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളിപ്പോൾ ഇത് കജ്ജോണ്ട് തന്നെ നുള്ളി ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചാൽ കജ്ജുമ്മലൊന്നും വല്ലാതെ ഒട്ടി പിടിച്ചാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെള്ളത്തിലൊന്നും അങ്ങോട്ട് മുക്കിക്കാണ്ട് നുള്ളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ ഇതേപോലെ ചെറിയതാക്കി കാണാൻ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കാരും ഒന്നും കൂടി നല്ല രസമായിട്ട് നമുക്കിത് കിട്ടുക. അങ്ങനെ പറഞ്ഞ് നമുക്കിതിൻ്റെ ഒരു ഭാഗമൊക്കെ ഒന്നാണ് റെഡിയായി വരുമ്പോൾ ഇതൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്നാണ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതിൻ്റെ കളറൊക്കെ മാറിക്കാണ്ട് ഈ ഒരു പാകത്തിന് കളറായി വരുമ്പോൾ നമുക്കിത് ഇങ്ങോട്ട് എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഇങ്ങോട്ട് ചെയ്തെടുക്കണേ. പിന്നെ നമ്മളിത് പൊരിച്ചെടുക്കുമ്പോൾ ആദ്യം നല്ലോണം തിജൊന്ന് കൂട്ടി വെച്ച് കാണ്ട് പിന്നെ അങ്ങനെ കുറഞ്ഞ തിജിൽ വെച്ച് കാണ്ടൊക്കെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്പൂണോണ്ട് വേണമെങ്കിൽ അങ്ങനെയും കോരിയെടുക്കുക. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ കജ്ജോണ്ട് ഇങ്ങനെ നുള്ളിക്കാണ്ട് ഇങ്ങനെയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് അങ്ങോട്ട് റെഡിയായി വരുമ്പോൾ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ഈ ഒരു പാകത്തിനാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരിയെടുക്കുക. അപ്പോൾ കണ്ടില്ല നിങ്ങൾ എത്ര എളുപ്പമാണ് നമ്മളിപ്പോൾ ഇങ്ങനത്തെ നല്ല രസമുള്ളൊരു പലഹാരം ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ തൈരൊക്കെ ചേർത്തുകൊണ്ട് ഒരു കുറഞ്ഞൊരു പുളി ഉണ്ടായിക്കാണ്ട് നല്ലൊരു രസമാണ് ഈ ഒരു പലഹാരേ.
അപ്പോൾ ഉണ്ടാക്കാനും നമുക്ക് നല്ല എളുപ്പമാണ്. ഗോതമ്പ് പൊടിയൊക്കെ ഇപ്പോൾ നമ്മളെ പെരയിലുണ്ടാകുന്ന സാധനമാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയ ചായക്കടി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടിരിക്കണമെന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ നമുക്കൊരു ലൈക്ക് തരും കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണണമെന്ന് വെച്ചാൽ അങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്യും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതേപോലെ നല്ല നല്ല പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കിക്കാണ്ടേ ഇനി നമ്മൾ കാട്ടിത്തരണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണണ വരെ നമ്മളെ എല്ലാ പ്രിയ കൂട്ടുകാരോടും അസ്സലാമു